ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു വീട് വയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഒരു വീട് വയറിങ് അല്ലെങ്കിൽ പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് വളരെ നീറ്റായിട്ട് നമുക്ക് എങ്ങനെ നല്ല ക്വാളിറ്റി രീതിയിൽ തന്നെ നമുക്ക് എങ്ങനെ പ്ലംബിങ് ചെയ്യാമെന്നുള്ള രീതിയാണ് നമ്മൾ നോക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ ഏരിയയിലാണ് നമ്മൾ കംപ്ലീറ്റ്, അതായത് നമ്മുടെ പൈപ്പുകളെല്ലാം കംപ്ലീറ്റ് വരുന്നത്, അതുപോലെ തന്നെ ബാത്റൂമുകൾ വരുന്നത്, ടാങ്കിലേക്ക് കയറുന്ന വെള്ളം, മോട്ടർ അടിക്കുമ്പോൾ വരുന്ന വെള്ളം, പിന്നെ അതുകൂടാതെ തന്നെ ഈ ഏരിയയിലാണ് നമ്മൾ ടാങ്ക് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും മുകളിലായിട്ട് സെപ്പറേറ്റ് ഒരു ടാങ്ക് നമ്മൾ സെപ്പറേറ്റ് വെക്കും. 2000 ലിറ്റർ അല്ലെങ്കിൽ 1000 ലിറ്ററിൻ്റെ ടാങ്കാണ് വയ്ക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന പൈപ്പുകളെല്ലാം തന്നെ സുപ്രീമിൻ്റെ ISI പൈപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ 4 ഇഞ്ച് നമ്മൾ ഡ്രൈനേജ് സിസ്റ്റം വരുന്നുണ്ട്. എയറും കൂടി കൊടുത്തിട്ടുണ്ട്. എയർ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ പൈപ്പ് എന്ന് പറയുന്നത് ആദ്യമേ തന്നെ ബാത്റൂം നമ്മൾ മുകളിലുള്ളതുകൊണ്ട് ബാത്റൂമിൻ്റെ കുളിക്കുന്ന വെള്ളം ആദ്യം കൊടുത്തു. പിന്നെ ഡ്രൈനേജ് വെള്ളത്തിന് 4 ഇഞ്ച് കൊടുത്തു. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന 1.5 ഇഞ്ചും 1 ഇഞ്ചും സെപ്പറേറ്റ് മുകളിലായിട്ട് വീടിൻ്റെ മുകളിലായിട്ട് ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. സ്വിമ്മിംഗ് പൂളിന് വേണ്ടിയിട്ട് 1.5 ഇഞ്ച് പൈപ്പ് അതിൻ്റെ വെള്ളത്തിൻ്റെ കളയുന്നതിന് വേണ്ടിയിട്ട്, വെള്ളം നമുക്ക് പെട്ടെന്ന് ചോർത്തി കളയുന്നതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ഒരു 1.5 ഇഞ്ച് പൈപ്പ് കൊടുത്തു. പിന്നെ അതിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് മോട്ടറിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഒരു ഇഞ്ച് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ പൈപ്പ് വരുന്നത്, അതായത് ടാങ്കിലേക്ക് കയറുന്നതും അതിൽ നിന്ന് ഇറങ്ങുന്നതും അതുപോലെ തന്നെ ലെവൽ കൺട്രോളും കാര്യങ്ങളും CPVC പൈപ്പ്, ചൂടുവെള്ളത്തിൻ്റെ എല്ലാം കൊടുത്തിരിക്കുന്നത് ഈ പൈപ്പുകളാണ് ഈ സെക്ഷനിലാണ് വരുന്നത്. അത് മെയിനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഏറ്റവും ടോപ്പിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെയാണ്. ഏറ്റവും ടോപ്പിൽ നമ്മൾ വാർക്കുകളെല്ലാം അടിച്ച് ക്ലിയർ ചെയ്തിട്ടിരിക്കുന്നതിന് മുകളിലേക്ക് പൈപ്പ് എത്തിക്കാനുണ്ട്. ഏറ്റവും ടോപ്പിലാണ് നമ്മൾ ടാങ്ക് വയ്ക്കുന്നത്. ടാങ്ക് വെച്ചതിന് ശേഷം അതിൽ നിന്ന് മെയിനായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോട്ടർ അടിക്കുമ്പോൾ വരുന്നത് 2 ഇഞ്ച് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. മോട്ടറിൽ നിന്ന്, അതായത് ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ വീടുകളിലേക്ക് വരുന്ന ടാങ്കിൻ്റെ വെള്ളം കൊടുത്തിരിക്കുന്ന പൈപ്പ് 2 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഡൈവേർട്ടർ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് 1.5 ഇഞ്ച് പൈപ്പ് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് 2 ഇഞ്ച് പൈപ്പ് കൊടുക്കുന്നതാണ് ബെറ്റർ. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന വാൽവ് വെച്ച് 1 ഇഞ്ച് വാൽവ് കൊടുത്തിരിക്കുന്നത്, അത് മോട്ടറിൽ അടിക്കുന്ന സമയത്ത് വെള്ളം കയറാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു. പിന്നെ തൊട്ടപ്പുറത്ത് വീണ്ടും ഒരു 1/2 ഇഞ്ച് പൈപ്പ് കൊടുത്തതിന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ 1/2 ഇഞ്ച് പൈപ്പ് അത് അങ്ങേറ്റത്ത് കൊടുത്തിരിക്കുന്നത്, അതായത് വാട്ടർ ലെവൽ കൺട്രോളറിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് CPVC പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ്. എല്ലാ ബാത്റൂമുകളിലേക്കും കിച്ചണിലേക്കും നമ്മൾ CPVC കൊടുക്കുന്നുണ്ട്. അതായത് ചൂടുവെള്ളം ആവശ്യമായത് ബാത്റൂമുകളിലേക്ക്, അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലേക്കൊക്കെ വർക്ക് ഏരിയകളിലേക്കൊക്കെ ചൂടുവെള്ളം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ മുകളിൽ സോളർ വാട്ടർ ഹീറ്റർ വെച്ചതിന് ശേഷം ഈ CPVC പൈപ്പ് അതിന് വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു 1/2 ഇഞ്ച് പൈപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ലെവൽ കൺട്രോളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മോട്ടർ വെള്ളത്തിൻ്റെ, അതായത് ടാങ്കിൻ്റെ ലെവൽ കറക്റ്റ് ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടർ ഓൺ ആവാനും ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ചെറിയൊരു പൈപ്പ് കൂടി നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നു. അത് പിന്നീട് നമ്മളൊരു മെയിൻ്റനൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ചെറിയൊരു പൈപ്പ് കൊടുത്തിരിക്കുന്നത്. അതിലൂടെ വേണമെങ്കിൽ ഹീറ്ററിന് വേണ്ടി, അതായത് വാട്ടർ ഹീറ്ററിൻ്റെ സപ്ലൈ വേണമെങ്കിൽ സപ്ലൈ കൊണ്ടുപോകാൻ, ഏത് വേണമെങ്കിലും വയർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ഒരു വയർ കൊടുത്തിരിക്കുന്നു, ഒരു പൈപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതായത് നമ്മൾ വാട്ടർ ലൈനിലൊക്കെ അടിക്കുന്ന സമയത്ത് വെയിൽ കൊള്ളുന്ന ഏരിയ ആണ്, അതായത് വളരെ ചൂട് കൊള്ളുന്ന ഏരിയ ആയതുകൊണ്ട് പൈപ്പുകളെല്ലാം തന്നെ, പുറത്തടിക്കുന്ന പൈപ്പുകളെല്ലാം തന്നെ കടിയം കൂടിയതും ISI പൈപ്പ് അടിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് വളഞ്ഞു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ കാരണം പുറത്ത് വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങളിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് വാട്ടർ ലൈനൊക്കെ അടിക്കുകയാണെങ്കിൽ മിനിമം 2 ഇഞ്ച് പൈപ്പ് നമ്മൾ വാട്ടർ ലൈനൊക്കെ അടിക്കുന്ന സമയത്ത് 6 kg കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. വളഞ്ഞു പോകാത്ത രീതിയിൽ എന്നും കാലാകാലങ്ങളോളം അതവിടെ സ്റ്റേ ആയിട്ട് നിലനിൽക്കുകയും ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. അതുകൊണ്ട് ഷെയർ ചെയ്യാൻ മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.